ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും മാസ്റ്റർ ബേഡിൻ്റെ നീറ്റ് 22 ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് കെമിസ്ട്രി ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് സ്വാഗതം. സോ എല്ലാ കുട്ടികളും ഇന്ന് അടിപൊളിയായിട്ട് എക്സാം എഴുതിയെന്ന് ഞങ്ങൾക്കറിയാം. സോ ഏറ്റവും നല്ല കെമിസ്ട്രി കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഒരു ആവറേജ് മോഡറേറ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ വർഷം കെമിസ്ട്രിക്ക് വന്നിരുന്നത്. ഓക്കെ, എങ്കിൽ കൂടെ നമ്മുടെ മാസ്റ്റർ ബേഡിൽ പഠിച്ച എല്ലാ കുട്ടികൾക്കും ഇത് എളുപ്പമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇഷ്ടം മാതിരി പരീക്ഷയ്ക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വഴി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സർഫസ് കെമിസ്ട്രി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയാൽ, സ്റ്റേറ്റ്മെൻറ്റ് 1, ഇൻ ദ കോയാഗുലേഷൻ ഓഫ് എ നെഗറ്റീവ് സോൾ ദ ഫ്ലോക്കുലേറ്റിംഗ് പവർ ഓഫ് 3 ഗിവൺ അയോൺസ് ഈസ് ഇൻ ദ ഓർഡർ. സോ നമുക്കറിയാം, ഒരു നെഗറ്റീവ് സോളിനെ സ്റ്റെബിലൈസ് ചെയ്യണമെങ്കിൽ പോസിറ്റീവ് ചാർജ് വേണം. സോ എത്രത്തോളം പോസിറ്റീവ് ചാർജ് കൂടുന്നോ അത്രത്തോളം അതെന്തായിരിക്കും, നമുക്കറിയാം അത് സ്റ്റേബിളായിരിക്കും, അതിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റും. ഹാർഡി ഷൂൾസ് റൂളാണ് നമ്മൾ പഠിക്കുന്നത്, ഇതിനായിട്ട് നമ്മളത് പഠിച്ചിട്ടുമുണ്ട്. സോ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചാർജ് അലൂമിനിയം 3+ വരും, പിന്നെ ബേരിയം 2+, പിന്നെ Na+. സോ കറക്റ്റാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്. സോ ഐ ക്യാൻ സേ ദിസ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് ട്രൂ. രണ്ടാമത്തെ നോക്കിയേ, ഇൻ ദ കോയാഗുലേഷൻ ഓഫ് എ പോസിറ്റീവ് സോൾ ദ ഫ്ലോക്കുലേറ്റിംഗ് പവർ ഓഫ് 3 ഗിവൺ സാൾസ് ആർ ഇൻ ദിസ് ഓർഡർ. പക്ഷേ ഇവിടെ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ ഒരു പ്രത്യേകത കാണാം. ഇവിടെ നമുക്ക് വേണ്ടത് എന്താ, നമുക്കിവിടെ വേണ്ടത് പോസിറ്റീവ് സോളിനെ കോയാഗുലേറ്റ് ചെയ്യാനാണ്. അന്നേരം നെഗറ്റീവ് ചാർജാണ് അത് ചെയ്യുന്നത്. പക്ഷേ Cl-ൻ്റെത് -1 ആണ്. അടുത്തത് Na2SO4 എടുത്തു നോക്കിക്കേ, സൾഫേറ്റിൻ്റെ ചാർജ് നമുക്കറിയാം -2 ആണ്. അടുത്തത് Na3PO4, 3 പോസിറ്റീവ് അയണുള്ളപ്പോൾ ഫോസ്ഫേറ്റിൻ്റെ ചാർജ് എന്തായിരിക്കും, -3 ആയിരിക്കും. സോ ഏറ്റവും കൂടുതൽ ചാർജ് ഉള്ളത് ഫോസ്ഫേറ്റ് ആണ്. സോ ആദ്യം അത് വരണം, പിന്നെ Na2SO4 വരണം, പിന്നെ NaCl വരാവും. പക്ഷെ തിരിച്ചാണ് ഇവർ കൊടുത്തേക്കുന്നത്, ഇത് ഫാൾസ് ആണ്. സോ അന്നേരം എനിക്ക് പറയാം, സ്റ്റേറ്റ്മെൻറ്റ് 1 ഈസ് കറക്റ്റ് ആൻഡ് സ്റ്റേറ്റ്മെൻറ്റ് 2 ഈസ് ഇൻകറക്റ്റ്. സോ ഓപ്ഷൻ 2 ആയിരിക്കും ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സോ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം, നമ്മുടെ ബേസിക് കൺസെപ്റ്റ് ഓഫ് ഓർഗാനിക് കെമിസ്ട്രി, അതിനകത്ത് ജെൽഡ് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് അതിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. സോ അവർ ചോദിച്ചേക്കുന്നത്, ദ ജെൽഡാൾസ് മെത്തേഡ് ഫോർ ദ എസ്റ്റിമേഷൻ ഓഫ് നൈട്രജൻ ക്യാൻ ബി യൂസ്ഡ് ടു എസ്റ്റിമേറ്റ് ദ എമൗണ്ട് ഓഫ് നൈട്രജൻ ഇൻ വിച്ച് ഓഫ് ദി ഫോളോയിങ് കോമ്പൗണ്ട്സ്. സോ ഇത് കറക്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. സോ നമ്മുടെ കുട്ടികൾ ഇത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. സോ ടെക്സ്റ്റിൽ എടുത്ത് പറയുന്നുണ്ട്, നൈട്രജൻ റിങ്ങിൽ വരുന്ന കോമ്പൗണ്ടുകൾക്ക് നമുക്ക് ജെൽഡാൾസ് എസ്റ്റിമേഷൻ ഉപയോഗിക്കാൻ പറ്റില്ല. സോ ഇതിന് പറ്റില്ല. ആസോ കോമ്പൗണ്ട്സ്, N+N ലിങ്കേജ് ഉള്ളതാണ് ആസോ കോമ്പൗണ്ട്സ്, ഇതിനും ജെൽഡാൾസ് മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റില്ല. അതേപോലെ നൈട്രോ കോമ്പൗണ്ട്സ്, ഇതിനും ജെൽഡാൾസ് മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റില്ല. ഡയറക്റ്റായിട്ട് NCERTയിൽ കിടക്കുന്നതാണ്. സോ ആർക്കേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, അനിലിൻ. സോ എനിക്ക് പറയാം 2-നായിരിക്കും നമുക്ക് ജെൽഡാൾസ് മെത്തേഡ് അപ്ലൈ ചെയ്ത് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. എല്ലാവരും ഇത് ശരിയാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ ഇപ്പോൾ 2 ക്വസ്റ്റ്യൻ വളരെ എളുപ്പമായി. ഇത് അടുത്തത് നോക്ക്, എൻസൈംസിനെ കുറിച്ചാണ്. സോ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് റിഗാർഡിങ് എൻസൈംസ് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. സോ നമുക്കറിയാം എൻസൈംസ് ആർ പ്രോട്ടീൻസ് ആണ്. സോ ഇവിടെ കാണുമ്പോൾ തന്നെ അവർ പറഞ്ഞേക്കുന്നു എൻസൈംസ് ആർ പോളിസാക്കറൈഡ്സ്, വിച്ച് ഈസ് ആൻ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ഒരിക്കലുമല്ല, എൻസൈംസ് ആർ ബേസിക്കലി എന്താണ്, പ്രോട്ടീൻസ് ആണ്. ഓക്കെ, പിന്നെ എൻസൈംസ് ആർ ബയോ കാറ്റലിസ്റ്റ് ആണ്, ശരിയാണ്. എൻസൈംസ് ആർ സ്പെസിഫിക് ആണ്, ഓരോ സബ്സ്ട്രേറ്റിനായിട്ടുള്ളതും, അതും ട്രൂ ആണ്. ലൈക്ക് കെമിക്കൽ കാറ്റലിസ്റ്റ്, എൻസൈം റെഡ്യൂസ് ദ ആക്ടിവേഷൻ എനർജി, ഈ റിയാക്ഷൻ സ്പീഡപ്പ് ചെയ്യുന്നു, അതും ശരിയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വാട്ട് മാസ് ഓഫ് 95% പ്യുവർ കാൽഷ്യം കാർബണേറ്റ് വിൽ ബി റിക്വയർഡ് ടു ന്യൂട്രലൈസ് 50 ml 0.5 മോളാർ HCl സൊല്യൂഷൻ. സോ ഇതിനകത്ത് ആദ്യം നമുക്ക് സ്റ്റോഷിയോമെട്രി അനുസരിച്ചിട്ട് എനിക്ക് പറയാം, 1 മോള് കാൽഷ്യം കാർബണേറ്റിന് എന്താവശ്യമുണ്ട് നോക്കിക്കേ, റിയാക്ഷൻ നോക്കിയിട്ട് പറഞ്ഞ് 2 മോള് HCl ആവശ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന മൊളാരിറ്റിയുടെ ഇക്വേഷൻ വെച്ചിട്ട് എനിക്ക് എന്ത് കണ്ടുപിടിക്കാം, നമുക്ക് പറയാം മൊളാരിറ്റി M = നമ്പർ ഓഫ് മോൾസ് ബൈ വോളിയം ഓഫ് ദ സൊല്യൂഷൻ. സോ ഇത് 0.5 മോളാർ ആണെന്നറിയാം. അതേപോലെ നമ്പർ ഓഫ് മോൾസ് എനിക്ക് കണ്ടുപിടിക്കണം, വോളിയം ഓഫ് ദ സൊല്യൂഷൻ 50 ml. ഇതിൽ നിന്നും നമുക്ക് നമ്പർ ഓഫ് മോൾസ് ഓഫ് HCl കണ്ടുപിടിക്കാം. സോ നമ്പർ ഓഫ് മോൾസ് ഓഫ് HCl എന്ന് പറയുന്നത് എത്ര വരും കുട്ടികളെ, 25 മില്ലി മോൾസ് എന്ന് കിട്ടും. ദറ്റ് ഈസ് 25 × 10⁻³ മോൾസ്. ഓക്കെ, സോ നമുക്കറിയാം 1 മോൾ കാൽഷ്യം കാർബണേറ്റിന് 2 മോൾ ആവശ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ
ഒരു മോൾ എച്ച് സി എല്ലിന് എത്ര കാൽഷ്യം കാർബണേറ്റ് ആവശ്യമുണ്ട്? നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ദാറ്റ് ഈസ് 1/2 മോളായിരിക്കും ആവശ്യം വരുന്നത്. സോ നമുക്ക് പറയാം, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ 25 മില്ലി മോളുണ്ട്. 25 മില്ലി മോളുണ്ട്. ഓക്കെ, ഇതാ നോക്ക്, 25 മില്ലി മോൾ എച്ച് സി എൽ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും ഇവിടെ ആവശ്യം? പകുതിയല്ലേ? 12.5 മില്ലി മോൾ കാൽഷ്യം കാർബണേറ്റ് യൂസ് ചെയ്യും. ഇനി ഞാൻ മനസ്സിലാക്കേണ്ടത് 12.5 മില്ലി മോൾ എന്ന് വെച്ചാൽ എത്രയാണ്? ദാറ്റ് ഈസ് 12.5 മില്ലി എന്ന് പറയുമ്പോൾ 10⁻³ ഇൻറ്റു മോളാർ മാസ് ഓഫ് കാൽഷ്യം കാർബണേറ്റ്, ദാറ്റ് ഈസ് 100 ഗ്രാം. സോ ഇങ്ങനെ ചെയ്താൽ എനിക്ക് കിട്ടുന്നത് ഇതാ നോക്ക്, 12.5 ഇൻറ്റു 10⁻⁻1. സോ നമുക്ക് പറയാം 1.25 ആണ്. പക്ഷേ ഇതെപ്പോഴാണ് 1.25 എന്ന് കിട്ടുന്നത്? നമ്മുടെ കാൽഷ്യം കാർബണേറ്റ് 100% 100% ആണെങ്കിൽ, പ്യുവർ ആണെങ്കിൽ. പക്ഷേ ഇവിടെ കാൽഷ്യം കാർബണേറ്റ് 100% പ്യുവർ അല്ല. കാൽഷ്യം കാർബണേറ്റ് 95% പ്യുവർ ഉള്ളൂ. സോ അതിൻ്റെ മീനിങ് എന്താണ്? ഞാൻ 100 ഗ്രാം കാൽഷ്യം കാർബണേറ്റ് എടുത്താൽ അതിൽ ആക്ച്വലി പ്യുവർ ആയിട്ടുള്ളത് 100 ഗ്രാം മിക്സ്ചർ എടുത്താൽ അതിൽ 95 ഗ്രാം മാത്രമേ കാൽഷ്യം കാർബണേറ്റ് ഉള്ളൂ എന്നല്ലേ അതിൻ്റെ മീനിങ്. സോ നമുക്ക് പറയാം, അങ്ങനെയാണെങ്കിൽ ഇതാ നോക്ക്, നമുക്ക് ഇവിടെ വേണ്ടത് 12.5 മില്ലിമോൾ കാൽഷ്യം കാർബണേറ്റ് ആണ്. സോ 12.5 മില്ലിമോൾ കാൽഷ്യം കാർബണേറ്റ് എന്ന് പറയുന്നത് എനിക്കറിയാം ഇറ്റ് ഈസ് ഈക്വലൻ്റ് ടു 1.25 ഗ്രാം. അങ്ങനെയാണെങ്കിൽ ഈ 1.25 ഗ്രാമിൻ്റെ അത്രയും എനിക്ക് കിട്ടുമോ? അതിൽ കൂടുതലായിരിക്കില്ലേ? സോ അങ്ങനെയുള്ള ഒരേ ഒരു ഓപ്ഷൻ 1 ആണ്. സോ എനിക്ക് പറയാം 1.32 ഗ്രാം ആയിരിക്കും. 100% ആയിരുന്നെങ്കിൽ ഇതായിരുന്നു ആൻസർ. ഇതെത്രയേ ഉള്ളൂ? 95%. സോ 1.32 ആയിരിക്കും എനിക്ക് കിട്ടുന്നത്. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് വരാം. കെമിസ്ട്രി ഇൻ എവരിഡേ ലൈഫ് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിനകത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക്ലിയർ ആണിത്, വളരെ എളുപ്പമാണ്. മാസ്റ്റർ ബേർഡ്സിൽ വളരെയധികം സാറന്മാർ ടെക്സ്റ്റ് NCERT ബേസ് ചെയ്താണ് പഠിപ്പിക്കുന്നത്. വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമുക്ക് എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഏതൊരാൾക്കും റെസിഡൻഷ്യൽ കോച്ചിങ് ഉണ്ട്, അത്രത്തോളം കെയർ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ഇറ്റ്സ് വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്. സോ ഈ ക്വസ്റ്റ്യൻ ഉൾപ്പെടെ നമ്മൾ മോഡൽ എക്സാമിന് ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ആൻറ്റാസിഡ് എന്താണ് അതിന് എക്സാമ്പിൾ വരുന്നത്? സിമെറ്റിഡിൻ. ആൻറ്റി ഹിസ്റ്റമിൻസ് അതിന് ഏറ്റവും നല്ല ഇതിനകത്ത് ഓപ്ഷൻ സെൽഡൈൻ. സോ ഇതിൽ നിന്ന് തന്നെ എനിക്ക് ആൻസർ കണ്ടുപിടിക്കാം. A3യും B4ഉം ആണ്. അങ്ങനെയുള്ളത് ഫസ്റ്റ് ഓപ്ഷനാണ്. സോ ഐ ക്യാൻ സേ ആൻസർ ഈസ് ഓപ്ഷൻ 1 ഈസ് ദ കറക്റ്റ് ആൻസർ. എനിക്ക് വളരെ സന്തോഷമുണ്ട്, നമ്മുടെ കുട്ടികൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വട്ടം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു 700 എബോവ് ആണ് ടോപ്പ് മാർക്ക്. ഓക്കെ, സോ അടുത്ത ചോദ്യം നോക്കിയേ. അമീൻസിൽ നിന്നാണ്. പ്രൈമറി ആലിഫാറ്റിക് അമീൻസ് റിയാക്ട് വിത്ത് HNO2 ടു ഗീവ് അൺസ്റ്റേബിൾ ഡയസോണിയം സോൾട്ട്. വളരെ ശരിയാണ്. സോ അതിനുള്ള എക്സാമ്പിളാണ് RNH2. ഡയസോണിയം സോൾട്ട് ഓർത്തിരിക്കാനായിട്ട് ഇപ്പം ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. HONO ചെയ്ത് കഴിഞ്ഞാൽ ROH കിട്ടും. കാരണം ഇതിൻ്റെ ഇടയിലുണ്ടാവുന്ന അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഡൈസോണിയം സോൾട്ടാണ്. നേരെ മറിച്ച് പ്രൈമറി അരോമാറ്റിക് അമീൻസ് ആണ് ഞാൻ ഉപയോഗിക്കുന്നതെങ്കിൽ എനിക്ക് കിട്ടുന്നത് എന്തായിരിക്കും? ഡയസോട്ടൈസേഷൻ ചെയ്താൽ എനിക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഡയസോണിയം സോൾട്ട് ആയിരിക്കും കിട്ടുന്നത്. N2+ഉം നോക്കൂ കുട്ടികളെ, N2+ഉം Cl- ആയിരിക്കും എനിക്ക് കിട്ടുന്നത്. ഓക്കെ, പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇത് സ്റ്റേബിൾ ആവുന്നത് ഒരു 300 കെൽവിന് താഴെയായിരിക്കും. ബിലോ 300 കെൽവിൻ ആണ് ദിസ് ഈസ് സ്റ്റേബിൾ. എബവ് 300 കെൽവിൻ ദിസ് ഈസ് അൺസ്റ്റേബിൾ. സോ ഇവിടെ ദേ ആർ സ്റ്റേബിൾ ഈവൻ എബവ് 300 കെൽവിൻ എന്നാണ് പറഞ്ഞത്. അത് ശരിയാണോ? തെറ്റാണ്, ഫോൾസ്. സോ ഐ ക്യാൻ സേ സ്റ്റേറ്റ്മെൻറ്റ് 1 ഈസ് കറക്റ്റ് ആൻഡ് സ്റ്റേറ്റ്മെൻറ്റ് 2 ഈസ് ഇൻകറക്റ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കോർഡിനേഷൻ കോംപ്ലക്സ് എന്ന് പറയുന്ന കൺസെപ്റ്റിൽ ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. സോ നെയിമിംഗ് ആണ്. സോ നിങ്ങളിത് നോക്കുമ്പോൾ തന്നെ അറിയാം, സയനൈഡ് ഒരു നെഗറ്റീവ് ലിഗൻഡാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഡെൻസിറ്റി നമ്മൾ നോക്കാം -1 ആണ്. സോ H2O ന്യൂട്രൽ ലിഗൻഡാണ്. സോ പോസിറ്റീവ് പാർട്ട്, ഇത് നെഗറ്റീവ് പാർട്ട്. സോ നമുക്കറിയാം -1. സോ ഇതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ ഇവിടെ +1 ആയിരിക്കണം. സോ അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? ഡൈ അക്വ
ഡൈ അക്വ എന്ന് തുടങ്ങും. സിൽവർ 1 ഡൈസയനോയിഡോ അർജൻറ്റേറ്റ്. നെഗറ്റീവ് പാർട്ടിൻ്റെ കൂടെ വരുമ്പോൾ 8 നമ്മൾ ആഡ് ചെയ്യണം സെൻട്രൽ മെറ്റലിൻ്റെ കൂടെ. സോ ആൻസർ ഓപ്ഷൻ 3 ആയിരിക്കും. ഇത് അടുത്തത് നോക്ക്, പി ബ്ലോക്ക് എലമെൻറ്റ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് വന്നേക്കുന്നത്. സോ ഇതിനകത്ത് ഇവർ പറഞ്ഞേക്കുന്നത് നോക്കാം. ബോത്ത് ഡയമണ്ട് ആൻഡ് ഗ്രാഫൈറ്റ് ആർ യൂസ്ഡ് എസ് ഡ്രൈ ലൂബ്രിക്കൻസ്. കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് പറയാനാണ് പറഞ്ഞേക്കുന്നത്. ഇത് തെറ്റാണ്. ഡയമണ്ട് ആൻഡ് ഗ്രാഫൈറ്റ് ഹാവ് 2 ഡൈമെൻഷണൽ നെറ്റ്വർക്ക്. അതും തെറ്റാണ്. കാരണം ഡയമണ്ടിന് 3 ഡയമെൻഷണൽ നെറ്റ്വർക്ക് ഉണ്ട്. ഡയമണ്ട് ഈസ് കോവലൻ്റ് ആൻഡ് ഗ്രാഫൈറ്റ് ഈസ് അയോണിക്. അതും തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഡയമണ്ട് ഈസ് sp3 ആൻഡ് ഗ്രാഫൈറ്റ് ഈസ് sp2. ദിസ് ഈസ് വെരി കറക്റ്റ്. ഇത് ടെക്സ്റ്റിലുള്ള അതേ സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ ഇതെല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. സോ എല്ലാവരും ഇത് ശരിയാക്കിയിട്ടുണ്ടാവും. അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ ഹൈഡ്രജൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. മഗ്നീഷ്യം ഹൈഡ്രൈഡ് എന്താണ് പറയാമോ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. മഗ്നീഷ്യം ഹൈഡ്രൈഡ് ആൽക്കലൈൻ എർത്ത് മെറ്റലാണ്. സോ ഇറ്റ് ഈസ് അയോണിക് ഇൻ നേച്ചർ. ജെർമേനിയം ഹൈഡ്രൈഡ് നമുക്കറിയാം, കാർബൺ സിലിക്കൺ ജെർമേനിയം. സോ ഇറ്റ് കംസ് അണ്ടർ ഇലക്ട്രോൺ പ്രിസൈസ്. B2H6 ഡൈബറൈൻ ഇലക്ട്രോൺ ഡെഫിഷ്യൻ്റ് ആണ്. എച്ച് എഫ് എന്താണ്? ഇലക്ട്രോൺ റിച്ച് ആണ്. ഫ്ലൂറിനിൽ എക്സസ് ഇലക്ട്രോൺസ് ഉണ്ട്, ലോൺ പെയേഴ്സ് ഉണ്ട്. ഓക്കെ, സോ നമുക്ക് പറയാം A4 വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. ദറ്റ് ഈസ് ദിസ് വൺ. ഐ ക്യാൻ സേ ദിസ് ഈസ് ദ കറക്റ്റ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ എന്നാണ്. വളരെ എളുപ്പം ചോദ്യമാണ്. ഡാൾട്ടൺസ് ലോ ഓഫ് പാർഷ്യൽ പ്രഷറിനെ കുറിച്ചാണ് ചോദ്യം. അതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ടോട്ടൽ പ്രഷർ ഈസ് എ സം ഓഫ് ഇൻഡിവിജ്വൽ പാർഷ്യൽ പ്രഷേഴ്സ്. ദാ ഇവിടെ തന്നിട്ടുണ്ട്. സോ ഇറ്റ്സ് എ ട്രൂ സ്റ്റേറ്റ്മെൻറ്റ്. അതേപോലെ തന്നെ നമുക്കറിയാം പാർഷ്യൽ പ്രഷർ ഓഫ് എനിത്തിങ് ഈസ് ടോട്ടൽ പ്രഷർ ഇൻറ്റു മോൾ ഫ്രാക്ഷൻ ഓഫ് ദാറ്റ് പെർട്ടിക്കുലർ സബ്സ്റ്റൻസ്. സോ അതും ഇവിടെ തന്നിട്ടുണ്ട്. ദിസ് ഈസ് ഓൾസോ ട്രൂ. ഞാൻ ഇതിനെ എക്സ്പാൻഡ് ചെയ്യുവാണെങ്കിൽ എനിക്ക് എഴുതാം PT ഈസ് ഈക്വൽ ടു N1 ഇൻറ്റു RT/V. അടുത്തത് N2 ഇൻറ്റു RT/V പ്ലസ് N3 ഇൻറ്റു RT/V. സോ അതും പറഞ്ഞിട്ടുണ്ട്. സോ ദാറ്റ് ഈസ് ഓൾസോ ട്രൂ. സോ ഇതിനകത്ത് അല്ലാത്തത് ഇത് മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് റൗൾസ് ലോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്കിവിടെ കാണാം ഗ്യാസ് ഇൻ ദ പ്യുവർ സ്റ്റേറ്റ് എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടോ? വേപ്പർ പ്രഷർ ഓഫ് ദ പ്യുവർ സോൾവെൻറ്റ്, അതിന് സിമിലറായിട്ടാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. സോ അടുത്തത് നോക്കാം. ഓർഗാനിക്കിൽ നിന്നാണ്, നമ്മുടെ കാർബോക്സിലിക് ആസിഡിൽ നിന്നാണ് ചോദ്യം വന്നേക്കുന്നത്. RMgX ഇതിനെ കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. സോ നമുക്കറിയാം ഇത് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് R- MgX+ ആണ് കിട്ടുന്നത്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെ ആയിരിക്കും. ഓക്കെ, കാർബൺ ഡൈ ഓക്സൈഡ് പോളറൈസ് ചെയ്യുവാണെങ്കിൽ എന്ത് വരും കുട്ടികളെ? ഇതാ ഇങ്ങനെ വരും. കാർബൺ ഇത് നെഗറ്റീവും ഇത് പോസിറ്റീവും ആവും. അങ്ങനെ ആവുമ്പോൾ ഈ R- ആയിരിക്കും ഇതിനെ അറ്റാക്ക് ചെയ്യുന്നത്, MgX ഇതിനെ അറ്റാക്ക് ചെയ്യും. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ കിട്ടുന്നത്? നമുക്ക് പറയാം ഇതാ നോക്ക്, RC, R ഇങ്ങോട്ട് വന്നു, ഇവിടെ ഡബിൾ ബോണ്ടോ, ഇവിടെ OMgX. സോ ഇവിടെ ഡെൽറ്റ പോസിറ്റീവ്, ഇവിടെ ഡെൽറ്റ മൈനസ്. സോ RCOO- ആൻഡ് MgX+. ഓപ്ഷൻ 4 ആയിരിക്കും കറക്റ്റ് ആൻസർ. എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? ഓക്കെ, ഇതൊക്കെ എളുപ്പമാണ്. നമ്മൾ ഓർഗാനിക്കലി ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചതാണ്. കൂടാതെ തന്നെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇത് വരുമ്പോൾ നിങ്ങൾ എന്നെ ഓർക്കണമെന്നും ഞാൻ പറഞ്ഞായിരുന്നു. ഓക്കെ, ഇത് അടുത്ത നോക്ക്. ഘടോലിനിയം ഹാസ് ലോ വാല്യൂ ഓഫ് തേർഡ് അയണൈസേഷൻ എൻതാൽപ്പി. ഇത് വളരെ ക്ലിയറാണ്. ഘടോലിനിയത്തിന് ലോ അയണൈസേഷൻ എൻതാൽപ്പി വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഹാഫ് ഫിൽഡ് കേസ് വരും. അതേപോലെ തന്നെ ആ സമയത്ത് അതിന് ഹൈ എക്സ്ചേഞ്ച് എൻതാൽപ്പി ആയിരിക്കും. സോ ഓപ്ഷൻ 3 വിൽ ബി ദ കറക്റ്റ് ആൻസർ. അടുത്തത് നോക്കാം. ഓർഗാനിക് ആണ്, ഹൈഡ്രോ കാർബണി എന്നുള്ളതാണ്. വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് സ്യൂട്ടബിൾ ടു സിന്തസൈസ് ക്ലോറോബെൻസീൻ. സോ വളരെ ക്ലിയർ ആയിട്ട് ഓപ്ഷൻ 4 പറഞ്ഞിട്ടുണ്ട്. ഞാൻ ബെൻസീൻ എടുക്കുന്നു. നോക്ക്, ബെൻസീനെ ക്ലോറിൻ മോളിക്യൂളുമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലോറിൻ മോളിക്യൂളുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ ഞാനൊരു ലൂയിസ് ആസിഡിനെ ഉപയോഗിക്കുവാണെങ്കിൽ ഇവൻ ഈ ബോണ്ടിനെ ഹെട്രോളിറ്റിക് ആയിട്ട് ബ്രേക്ക് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ Cl- Cl+ ഉണ്ടാവും. Cl- FeCl3 ജോയിൻ ചെയ്യുന്നു. സോ അവിടെ എന്ത് ഫോം ചെയ്യുന്നു? FeCl4-. കാണുന്നുണ്ടോ? പിന്നെ ഈ Cl+ ആണ് നമ്മുടെ ബെൻസീൻ റിങ്ങിനെ അറ്റാക്ക് ചെയ്യുന്നത്. സോ യു വിൽ ഗെറ്റ് ക്ലോറോബെൻസീൻ.
സോ ആൻസർ ഓപ്ഷൻ 4 ആണ്. എല്ലാവർക്കും കിട്ടിയെന്ന് എനിക്ക് 100% ഉറപ്പാണ്. അത്രത്തോളം നമ്മളിത് റിവിഷൻ്റെ സമയത്തും എല്ലാം പഠിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, ഐഡൻറ്റിഫൈ ദ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഫ്രം ദ ഫോളോയിങ് എന്നാണ്. സോ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് കാണാം പൊട്ടാസ്യം എന്ന് പറയുന്നത് ഇറ്റ്സ് എസ് ബ്ലോക്ക് എലമെൻ്റ് ആണ്, ആൽക്കലി മെറ്റലാണ്. സോ അതിന് മാക്സിമം ഓക്സിഡേഷൻ സ്റ്റേറ്റ് +1 ആണ്, ഒരിക്കലും +4 പോകില്ല. സോ അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാവാം ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഇൻകറക്റ്റ് ആണ്. വേറെ ഒന്നിലേക്ക് ഞാൻ പോയി നോക്കേണ്ട ആവശ്യം പോലും ഇല്ല. അടുത്തത് നോക്കി, സൊല്യൂഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഇൻ 1 മോളാൽ സൊല്യൂഷൻ ദാറ്റ് കണ്ടെയ്ൻസ് 0.5 മോൾ ഓഫ് എ സൊല്യൂട്ട് ദർ ഈസ്. സോ നമുക്കറിയാം മൊളാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് മോൾസ് ഓഫ് ദ സൊല്യൂട്ട് ബൈ മാസ് ഓഫ് ദ സോൾവെൻറ്റ് ഇൻ കിലോഗ്രാം. സോ മൊളാലിറ്റി അവർ തന്നിട്ടുണ്ട്, 1 മോളാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് 0.5 മോളാന്നും പറഞ്ഞിട്ടുണ്ട് സൊല്യൂട്ടിൻ്റെ. ഇത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് മാസ് ഓഫ് ദ സോൾവെൻ്റ് ആണ്. സോ മാസ് ഓഫ് ദ സോൾവെൻറ്റ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് കിലോഗ്രാമിലാണ്. സോ ഇവിടെയും മാസ് ഓഫ് ദ സോൾവെൻറ്റ് അന്നേരം എത്രയായിരിക്കും പറഞ്ഞേ കുട്ടികളെ? നമുക്ക് പറയാം മാസ് ഓഫ് ദ സോൾവെൻറ്റ് ഈസ് 0.5/1, that is 0.5 kilogram, that is 500 gram. That is option 1 is the correct answer. അടുത്തത് നോക്കിയേ, the boiling point of the following hydrides of the group 16 elements increases in the order. ഇത് ശരിയാണോ? ഇത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ദിസ് ഈസ് ഫോൾസ്. എന്തുകൊണ്ടാണ്? ഹൈഡ്രജൻ വാട്ടർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അതിൻ്റെ ഇടയിൽ എന്തുണ്ട്? നമുക്കറിയാം ഇൻ്റർമോളിക്കുലാർ ഹൈഡ്രജൻ ബോണ്ടിങ് ഉണ്ട്, ഇൻ്റർമോളിക്കുലാർ ഹൈഡ്രജൻ ബോണ്ടിങ് ഉണ്ട്. സോ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ എന്താ പറ്റുന്ന കുട്ടികളെ പറഞ്ഞേ? ഇവിടെ നമുക്ക് പറയാം ഇതിൻ്റെ ബോയിലിംഗ് പോയിൻറ്റ് കമ്പാരിറ്റീവ്ലി ഹയർ ആയിരിക്കും. സോ ദിസ് ഈസ് ഫോൾസ്. വാട്ടറിൻ്റെ ഇവിടെ ഏറ്റവും കുറവായിട്ടാണ് കാണിച്ചേക്കുന്നത്. സോ ദാറ്റ് ഈസ് ഫോൾസ്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയത് ബോയിലിംഗ് പോയിന്റ് ഓഫ് ദീസ് ഹൈഡ്രേറ്റ്സ് ഇൻക്രീസ് വിത്ത് ഇൻക്രീസ് ഇൻ മോളാർ മാസ്. നോർമൽ കേസിൽ അങ്ങനെയാണ്, പക്ഷേ വാട്ടറിൻ്റെ ഇൻ്റർമോളിക്കുലാർ ഹൈഡ്രജൻ ബോണ്ടിങ്ങും അതിൻ്റെ എക്സെപ്ഷനും പറഞ്ഞില്ലെങ്കിൽ ഇത് തെറ്റായിരിക്കും. സോ നമുക്ക് പറയാം രണ്ടാമത്തതും ഒരു തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്, കാരണം ഇത് കറക്റ്റായിട്ടുള്ള ഒരു ട്രെൻഡ് അല്ല. സോ വി ക്യാൻ സേ ബോത്ത് സ്റ്റേറ്റ്മെൻറ്റ് 1 and 2 ആർ ഇൻകറക്റ്റ്. സോ ഓപ്ഷൻ 1 ആയിരിക്കും ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. എല്ലാവർക്കും കിട്ടുന്നുണ്ടോ കുട്ടികളെ? സോ ഇതൊക്കെ നമുക്ക് വളരെ ഫണ്ടമെൻ്റലായിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. ഗ്രൂപ്പ് 16 പി ബ്ലോക്ക് എലമെൻസിൽ നിന്നുള്ള ചോദ്യമാണ്. ഓക്കെ, സോ അടുത്തത് നമ്മുടെ അയണിക് ഇക്വിലിബ്രിയം എന്നുള്ളതിൽ നിന്നാണ്. സോ അവിടെ തന്നേക്കുന്നത് നോക്കിയത് ദ പി എച്ച് ഓഫ് ദ സൊല്യൂഷൻ കണ്ടെയ്നിങ് 50 ml ഈച്ച് ഓഫ് 0.10 മോളാർ സോഡിയം അസറ്റേറ്റ് CH3COONA ആൻഡ് അസറ്റിക് ആസിഡ്. സോ ഈ കോമ്പിനേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ദിസ് ഈസ് എ വീക്ക് ആസിഡ്, ദിസ് ഈസ് എ സോൾട്ട് ഓഫ് വീക്ക് ആസിഡ്. സോ അന്നേരം തന്നെ ഇതൊരു അസിഡിക് ബഫറാണെന്ന് മനസ്സിലാവും അല്ലേ? സോ അസിഡിക് ബഫറിൻ്റെ പി എച്ച് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പി എച്ച് ഈസ് ഈക്വൽ ടു pKa ലോഗ് കോൺസെൻട്രേഷൻ ഓഫ് സോൾട്ട് ഡിവൈഡഡ് ബൈ കോൺസെൻട്രേഷൻ ഓഫ് ആസിഡ്. സോ pKa വാല്യൂ എന്ന് പറയുന്നത് 4.57 പ്ലസ് ലോഗ് സോൾട്ടിൻ്റെ കോൺസെൻട്രേഷൻ അവർ പറയുന്നുണ്ട് അസറ്റിക് ആസിഡ് എന്ന് സോൾട്ട് 0.1, സോ 10⁻⁻1 ബൈ ആസിഡ് 10⁻⁻2. സോ ഇത് തമ്മിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് 10⁻1 എന്ന് കിട്ടും. ദറ്റ് ഈസ് 4.57 പ്ലസ് 1. സോ നമുക്ക് കിട്ടുന്ന വാല്യൂ 5.57 ആയിരിക്കും. ദറ്റ് ഈസ് ഓപ്ഷൻ 4 വിൽ ബി ദ കറക്റ്റ് ആൻസർ. എല്ലാവർക്കും കിട്ടിയോ? കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം കുട്ടികളെ. ദ IUPAC നെയിം ഓഫ് എൻ എലമെൻറ്റ് വിത്ത് അറ്റോമിക് നമ്പർ 119. 1 ആണെങ്കിൽ നമുക്കറിയാം അൺ, വീണ്ടും 1 ആണെങ്കിൽ നമുക്കറിയാം അൺ, 9 ആണെങ്കിൽ ഇറ്റ് വിൽ ബിക്കം എൻ, ഇനി ലാസ്റ്റ് അവസാനം IUM. സോ അങ്ങനെ നോക്കുമ്പോൾ തന്നെ എനിക്ക് ആൻസർ കിട്ടി NEM. വളരെ എളുപ്പം. ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെൻറ്റ്സ് ആൻഡ് പീരിയോഡിസിറ്റി ഇൻ പ്രോപ്പർട്ടീസിൽ നിന്നാണ്. ഇതെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്, മോഡൽ എക്സാമിന് വന്നതും കൂടെയാണ്. സോ നെക്സ്റ്റ് റെഡോക്സ് കെമിസ്ട്രി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. സോ ഇതിനകത്ത് ചോദിച്ചേക്കുന്ന വിൽ ദ പെർമാംഗനേറ്റ് അയോൺ MnO4- ലിബറേറ്റ് O2 ഫ്രം ദ വാട്ടർ ഇൻ ദ പ്രസൻസ് ഓഫ് ആസിഡ്. സോ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കണമെങ്കിൽ E0 സെല്ല് കണ്ടുപിടിക്കണം. ദറ്റ് ഈസ് ഈ കാത്തോഡ് മൈനസ് ഈ ആനോഡ് ചെയ്യുക. സോ യു വിൽ ഗെറ്റ് എ പോസിറ്റീവ് വാല്യൂ. യു വിൽ ഗെറ്റ് അറൗണ്ട് 0.
നമുക്കവിടെ കിട്ടുന്ന വാല്യൂ ഒരു പോസിറ്റീവ് വാല്യൂ ആണ്. സോ നമുക്ക് അതിൽ നിന്ന് തന്നെ ഇതെന്ത് കാണിക്കുമെന്ന് പറയാൻ പറ്റും, ഇത് ഈ റിയാക്ഷൻ പോസിബിൾ ആണെന്ന് മനസ്സിലാവും. സോ നമുക്ക് പറയാം ആൻസർ ഓപ്ഷൻ 4 ആയിരിക്കും കറക്റ്റ് ആൻസർ. ഓക്കെ, സോ എല്ലാവർക്കും ഇത് കിട്ടിയായിരുന്നോ? എല്ലാവർക്കും ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു, കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതാ നോക്ക്, പോളിമേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ചോദ്യം. സോ ഫൈബേഴ്സ് പൊസസ് ഹൈ ടെൻസൈൽ സ്ട്രെങ്ത്, ശരിയാണ്. ഇൻകറക്റ്റ് ആയിട്ടുള്ളത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. തെർമോപ്ലാസ്റ്റിക് പോളിമേഴ്സ് ആർ കേപ്പബിൾ ഓഫ് റിപ്പീറ്റഡ്ലി സോഫ്റ്റനിങ് ആൻഡ് ഹാർഡനിങ് ഓൺ ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ്, വളരെ ശരിയാണ്. തെർമോപ്ലാസ്റ്റിക് പോളിമേഴ്സിൻ്റെ ഫണ്ടമെൻ്റൽ പ്രോപ്പർട്ടിയാണത്. ഓക്കെ, തെർമോസെറ്റിംഗ് പോളിമേഴ്സ് ആർ റീയൂസബിൾ, ഒരിക്കലുമല്ല. ഇറ്റ് കനോട്ട് ബി റീയൂസ്ഡ്, അത് തെറ്റാണ്. എലാസ്റ്റോമേഴ്സ് ഹാവ് വീക്ക് ഇൻ്റർമോളിക്കുലാർ ഫോഴ്സസ്, അത് വളരെ ശരിയാണ്. സോ ദാറ്റ് ഈസ് ട്രൂ. സോ ഐ ക്യാൻ സേ ഓപ്ഷൻ 3 ഈസ് ദ റോങ് സ്റ്റേറ്റ്മെൻറ്റ്. ഒരു റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കിട്ടിയോ? ഓക്കെ, എളുപ്പമാണ്, ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അടുത്ത നോക്കി, വിച്ച് ഓഫ് ദി കോമ്പൗണ്ട് ഈസ് നോട്ട് ആൻ അരോമാറ്റിക് കോമ്പൗണ്ട്. സോ നമുക്കറിയാം അരോമാറ്റിസിറ്റി ചെക്ക് ചെയ്യാൻ ഞാൻ സൈക്ലിക് ആണോ എന്ന് നോക്കും, പിന്നെ ഞാൻ നോക്കുന്നത് എന്താ പ്ലേനാർ ആണോ എന്ന് നോക്കും, പിന്നെ ഞാൻ നോക്കുന്നത് സൈക്ലിക് റെസൊണൻസ് ഉണ്ടോ എന്ന് നോക്കും. സൈക്ലിക് റെസൊണൻസ് എന്ന് വെച്ചാൽ എന്താണ്, ഓൾട്ടർനേറ്റ് ആയിട്ട് കോൺജുഗേഷൻ ഉണ്ടാവണം. സോ ഇത് കാണുമ്പോൾ തന്നെ എനിക്കറിയാം ഡബിൾ ബോണ്ട് സിംഗിൾ ബോണ്ട്, ഡബിൾ ബോണ്ട് സിംഗിൾ ബോണ്ട്, സിംഗിൾ ബോണ്ട് ഡബിൾ ബോണ്ട്, സിംഗിൾ ബോണ്ട്. സോ ഇവിടെ രണ്ടിടത്ത് അടുപ്പിച്ച് സിംഗിൾ ബോണ്ടാണ് വരുന്നത്, കോൺജുഗേഷൻ നഷ്ടപ്പെട്ടു. സോ ഓപ്ഷൻ 3 ആയിരിക്കും കറക്റ്റ് ആൻസർ. അടുത്തത് നോക്കാം. അടുത്തതിനകത്ത് അവർ സോളിഡ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചേക്കുന്നത്. സോ അതിൽ പറഞ്ഞേക്കുന്നത് ഇൻ എ പർട്ടിക്കുലർ പോയിന്റ് ഡിഫക്റ്റ് ആൻ അയണിക് സോളിഡ് ഈസ് ഇലക്ട്രിക്കലി ന്യൂട്രൽ ഈവൻ ഇഫ് ഫ്യൂ ഓഫ് ദി കാറ്റയോൺസ് ആർ മിസ്സിങ് ഫ്രം ഇറ്റ്സ് യൂണിറ്റ് സെൽസ്. സോ അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്, നമുക്ക് പറയാം ഇറ്റ്സ് കറക്റ്റ്. അടുത്തത് നമുക്ക് നോക്കാം. In an ionic solid, Frenkel defect arises due to dislocation of cation from its lattice site to interstitial site, maintaining the overall electrical neutrality. അതും ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ നമുക്ക് പറയാം ബോത്ത് എ ആൻഡ് ആർ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ്. സോ ബോത്ത് എ ആൻഡ് ആർ കറക്റ്റ്. ഓക്കെ, സോ ദറ്റ് ഈസ് ദ കറക്റ്റ് ആൻസർ. സോ ഓക്കെ, സോ വി ക്യാൻ ഗീവ് ഓപ്ഷൻ 2 ആസ് ദ കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്തത് നോക്കാം. വിച്ച് ഓഫ് ദി ഫോളോയിങ് പി വി കർവ് റെപ്രസെൻറ്റ്സ് ദ മാക്സിമം വർക്ക് ഡൺ. സോ നമുക്കറിയാം ഏരിയ അണ്ടർ ദ പി വി കർവ്, ഏരിയ അണ്ടർ ദ പി വി കർവ് റെപ്രസെൻറ്റ്സ് എന്താണ്, വർക്ക് ഡൺ. സോ ഏറ്റവും കൂടുതൽ ഏരിയ വരുന്ന ഏതിലാണ്, ഓപ്ഷൻ 3യിലാണ്. സോ ഐ ക്യാൻ സേ ഓപ്ഷൻ 3 ഈസ് മൈ കറക്റ്റ് ആൻസർ. ക്ലിയർ അല്ലേ? സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ആൽഡിഹൈഡ്സ് ആൻഡ് കീറ്റോൺസിൽ നിന്നാണ്. സോ ഇത് വളരെ എളുപ്പമുള്ള ചോദ്യം, സയനോഹൈഡ്രിൻ. സോ എനിക്കറിയാം സയനോഹൈഡ്രിൻ എന്ന് പറയുന്നത് HCN ആണ്, നമ്മുടെ ടെക്സ്റ്റിൽ വളരെ കൃത്യമായിട്ട് കൊടുത്തേക്കുന്നതാണ്. സോ A4 ഉള്ള ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. ഐ ക്യാൻ സേ ഓപ്ഷൻ 3 ഈസ് ദ കറക്റ്റ് ആൻസർ. ഇതാ നോക്ക്, അടുത്തത് നോക്ക്, എസ് ബ്ലോക്ക് എലമെൻസി എന്നുള്ള ചോദ്യമാണ്. ലിത്തിയം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ പലയിടത്ത് കണ്ടിട്ടുണ്ട്. ഇലക്ട്രോ കെമിക്കൽ സെൽസ്, ഇലക്ട്രോ കെമിസ്ട്രിയിലെല്ലാം ലിത്തിയം സ്റ്റോറേജ് ബാറ്ററീസ് കുറേ എടുത്ത് കണ്ടിട്ടുണ്ട്. സോ A2 വരും. A2 വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ 3 ഐ ക്യാൻ സേ ഇസ് ദ കറക്റ്റ് ആൻസർ. അടുത്തും കൂടെ വേണമെങ്കിൽ നോക്കാം. പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് C1 ആയിരിക്കും, യെസ്. ബി സോഡിയം കൂളൻ്റായിട്ട് ഉപയോഗിക്കും, കറക്റ്റ്. ഡി സീഷ്യം ഫോട്ടോ ഇലക്ട്രിക് സെൽ. സോ വളരെ കറക്റ്റാണ്. സോ ഇതെല്ലാം നമ്മൾ കൂടുതൽ NCERT നിന്ന് ഡയറക്റ്റ് വായിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. സോ അടുത്തത് പി ബ്ലോക്ക് എലമെൻസിൽ ഗ്രൂപ്പ് 18 എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് വൺ അസേർഷൻ ICl ഈസ് മോർ റിയാക്റ്റീവ് ദാൻ I2. വളരെ ശരിയാണ്. എല്ലാ ഇൻ്റർ ഹാലജൻ കോമ്പൗണ്ടുകളും അതിൻ്റെ ബേസ് സ്പീഷീസിനേക്കാളും റിയാക്റ്റീവ് ആയിരിക്കും എക്സെപ്റ്റ് ഫ്ലൂറിൻ F2 മാത്രം കൂടുതൽ റിയാക്റ്റീവ് ആയിരിക്കും അതിൻ്റെ പ്രോഡക്റ്റിനേക്കാളും. സോ ഇത് ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്തത് ICl ബോണ്ട് ഈസ് വീക്കർ. ഉറപ്പായിട്ടും ആ ബോണ്ട് വീക്കർ ആയതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ റിയാക്റ്റ് ചെയ്യുന്നത്. സോ നമുക്ക് പറയാം A and R are correct and R is the correct explanation. So option 4 ആയിരിക്കും ഇതിൻ്റെ കറക്റ്റ് ഉത്തരം.
ക്ലിയർ ആണോ? അടുത്തത് നമുക്ക് നോക്കാം. സോ ബോയിലിംഗ് പോയിന്റ് ഓഫ് ആൽഡിഹൈഡ്സ് ആൻഡ് കീറ്റോൺസ് ആർ ഹയർ ദാൻ ഹൈഡ്രോ കാർബൺ. നമുക്കെല്ലാം അറിയാം എന്തുകൊണ്ടാണ്. കാർബണൈൽ ഗ്രൂപ്പ് ഉണ്ട്, കാർബണൈൽ ഗ്രൂപ്പ് പോളാറാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും പ്ലസും മൈനസും ഇവിടെ വരും. അത് കാരണം ഇവിടെ എന്തുണ്ടാവും? ഡൈപോൾ ഡൈപോൾ ഇൻട്രാക്ഷൻ ഉണ്ടാവും. ഓക്കെ, ദ ബോയിലിംഗ് പോയിന്റ് ഓഫ് ആൽഡിഹൈഡ്സ് ആൻഡ് കീറ്റോൺസ് ആർ ലോവർ ദാൻ ആൽക്കഹോൾ. കറക്റ്റാണ്, ആൽക്കഹോൾസിനേക്കാളും കുറവായിരിക്കും. കാരണം ആൽക്കഹോൾസിൽ ഇൻ്റർമോളിക്കുലാർ ഹൈഡ്രജൻ ബോണ്ടിങ് ഉണ്ട്, ഇതേപോലെ കണ്ടോ. സോ കണ്ടോ, ബോയിലിംഗ് പോയിന്റ് ഓഫ് ആൽഡിഹൈഡ്സ് ആൻഡ് കീറ്റോൺസ് ആർ ലോവർ ദാൻ ആൽക്കഹോൾ ഓഫ് സിമിലർ മോളിക്കുലാർ മാസ് ഡ്യൂ ടു ദ ആബ്സെൻസ് ഓഫ് ഹൈഡ്രജൻ ബോണ്ടിങ്. സോ രണ്ടും ട്രൂ സ്റ്റേറ്റ്മെൻ്റ് ആണ്. So I can say statement 1 and 2 are correct. Yes, option 2 is the correct answer. വളരെ എളുപ്പമല്ലേ കുട്ടികളെ? ലെസ് ദാൻ 1 മിനിറ്റ് മതി ഓരോ ചോദ്യവും ചെയ്യാൻ, 30 സെക്കൻഡ്. സോ അടുത്തത് ഹാലോ ആൽക്കെയിൻസ് ആൻഡ് ഹാലോ അരീൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഇതാ നോക്കിക്കേ, ഇൻകറക്റ്റ്. ഇതിനകത്ത് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ദ പ്രൊഡക്റ്റ് ഒബ്റ്റൈൻഡ് ബൈ SN2 റിയാക്ഷൻ ഹാവിങ് കൈറാലിറ്റി അറ്റ് റിയാക്റ്റീവ് സൈറ്റ് ഷോസ് ഇൻവേർഷൻ. വളരെ ശരിയാണ്. ആ ഇൻവേർഷന് പറയുന്ന പേരാണ് വാൾഡൺ ഇൻവേർഷൻ. പണ്ട് കാലത്ത് ഇതിനെ പറഞ്ഞുകൊണ്ടിരുന്നത് അംബ്രല്ല ഇൻവേർഷൻ എന്നായിരുന്നു. ഓക്കെ, സോ ദിസ് ഈസ് എ ട്രൂ സ്റ്റേറ്റ്മെൻറ്റ്. ഇനാൻഷ്യമേഴ്സ് ആർ സൂപ്പർ ഇമ്പോസിബിൾ മിറർ ഇമേജസ്. അത് തെറ്റാണ്, നോൺ സൂപ്പർ ഇമ്പോസിബിൾ ആണ്. സോ ഓപ്ഷൻ 2 ഈസ് ദ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ബാക്കി എല്ലാം ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. റെസിമിക് മിക്സ്ചർ സ്റ്റോർ സീറോ ഓപ്റ്റിക്കൽ റൊട്ടേഷൻ ട്രൂ ആണ്. SN1 റിയാക്ഷൻ ഈക്വൽ എമൗണ്ട് ഓഫ് ഡെക്സ്ട്രോ ആൻഡ് ലിവോ കിട്ടും, അതും ശരിയാണ്. ഇതാ നോക്കൂ കുട്ടികളെ, അടുത്തത് നമുക്ക് ചോദിച്ചേക്കുന്നത് ഒരു എന്താ പറയുക, കൈനറ്റിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ഇതിനകത്ത് നമ്മൾ തന്നെ ഇതിൻ്റെ കോർഡിനേറ്റ്സിനെ കണ്ടുപിടിക്കണം. സോ നമുക്കറിയാം T½ എന്ന് പറയുന്നത് ഒരു ജനറൽ ഇക്വേഷൻ 1/a⁻n−1 എന്നാണ്. സോ n ഈക്വൽ ടു 1 ആണെങ്കിൽ നമുക്ക് പറയാം T½ ഈസ് പ്രൊപ്പോർഷണൽ ടു a⁻0. ദറ്റ് ഈസ് കോൺസ്റ്റൻ്റ് ആണ്. T½ ഈസ് ഇൻഡിപെൻഡൻറ്റ് ഓഫ് ഇനീഷ്യൽ കോൺസെൻട്രേഷൻ. സോ അങ്ങനെ വരുന്ന ഒരേ ഒരു ഓപ്ഷൻ നമുക്ക് പറയാം T½ എക്സ് കോൺസെൻട്രേഷനും. സോ ഓപ്ഷൻ 4 ഇറ്റ് ലുക്സ് കറക്റ്റ്. വേറെ ഒരു ഓപ്ഷനിലുണ്ടോ? ഉണ്ട്, ഓപ്ഷൻ 2 ഉണ്ട്. ഓപ്ഷൻ 2 y എന്ന് പറയുന്നത് കോൺസെൻട്രേഷനാണ്, ഇവിടെ റേറ്റാണ്. റേറ്റും കോൺസെൻട്രേഷനും. സോ നമുക്കറിയാം, നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഇതിനകത്ത് റേറ്റും കോൺസെൻട്രേഷനും വന്നു കഴിഞ്ഞാൽ y റേറ്റും ഇത് കോൺസെൻട്രേഷനും ആവുമോ? ഒരിക്കലുമില്ല. സോ ഇവിടെ y കോൺസെൻട്രേഷൻ ആയിരിക്കണം, ഒപ്പം എക്സ് എന്ന് പറയുന്നത് ടൈം ആയിരിക്കണം. ടൈമിനനുസരിച്ച് വേരി ചെയ്യുന്നു. സോ ഓപ്ഷൻ 4 ഈസ് മൈ കറക്റ്റ് ആൻസർ. അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അടുത്തത് നോക്കാം. എമംഗ് ദ ഫോളോയിങ് വിച്ച് വൺ വിൽ ഹാവ് മാക്സിമം ലോൺ പെയർ ഇലക്ട്രോണിക് റിപ്പൾഷൻ? സോ ഉറപ്പായിട്ടും ഓപ്ഷൻ 3 ആയിരിക്കും. കാരണം എന്താ? സീനോൺ ആണ് തന്നിരിക്കുന്നത്, നോബിൾ ഗ്യാസ് എലമെൻ്റ് ആണ്. നോബിൾ ഗ്യാസ് എലമെൻറ്റ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ ലോൺ പെയേഴ്സ് ഉണ്ട്. സോ ഉറപ്പായിട്ടും മാക്സിമം ലോൺ പെയർ ഉണ്ടെങ്കിൽ ലോൺ പെയർ റിപ്പൾഷൻ മാക്സിമം ആയിരിക്കും. സോ XCF2 ആയിരിക്കും കറക്റ്റ് ആൻസർ. ഇതൊക്കെ എല്ലാവരും വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ കെമിക്കൽ ബോണ്ടിങ്ങിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മാസ്റ്റർ ബേർഡ്സിൽ നോക്കിയിട്ടുണ്ട്. സോ ഞാൻ ഒന്നും കൂടെ നിങ്ങളുടെ അടുത്ത് പറയുന്നു, നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആരും വിഷമിക്കരുത്. യു ജസ്റ്റ് കം ടു മാസ്റ്റർ ബേർഡ്. ദിസ് ഈസ് വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻ എറണാകുളം അല്ലെങ്കിൽ കേരളയിൽ. വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നല്ല ക്ലാസ്സാണ്, ഏറ്റവും നല്ല പ്രൊഫസേഴ്സാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. റെസിഡൻഷ്യൽ കോച്ചിങ് ഉണ്ട്, ഫീസും വളരെ കുറവാണ്. നിങ്ങൾക്ക് നല്ല 1-to-1 അറ്റൻഷൻ കിട്ടണമെങ്കിൽ ദ ബെസ്റ്റ് പ്ലേസ് ഈസ് മാസ്റ്റർ ബേർഡ്സ്. ഇത് അടുത്ത് നോക്ക്, റെഡോക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമാണ്. സോ ഇതിനകത്ത് റിഡക്ഷൻ പൊട്ടൻഷ്യൽ തന്നിട്ടുണ്ട്. ഈ റിഡക്ഷൻ പൊട്ടൻഷ്യൽ വെച്ചിട്ട് തന്നെ എനിക്ക് മനസ്സിലാവും ഒരാളുടെ റിഡക്ഷൻ പൊട്ടൻഷ്യൽ ഹൈ ആണെന്നുണ്ടെങ്കിൽ. റിഡക്ഷൻ പൊട്ടൻഷ്യൽ ഹൈ ആണെന്ന് പറഞ്ഞാൽ അയാൾ പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യപ്പെടും. പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീസ് എ ഗുഡ് ഓക്സിഡൈസിങ് ഏജൻറ്റ്. സോ നമ്മളത് ചെയ്ത് നോക്കുവാണെങ്കിൽ ഓപ്ഷൻ 3 നമ്മുടെ ആൻസറായിട്ട് നമുക്ക് കിട്ടുന്നത് കാണാൻ പറ്റും. എല്ലാവർക്കും കിട്ടിയോ? ഓക്കെ, ഇറ്റ്സ് ജസ്റ്റ് എ കമ്പാരിസൺ ഓഫ് ഡിഫറെൻറ്റ് റിഡക്ഷൻ പൊട്ടൻഷ്യൽസ്.
ഇതായി നോക്ക്, വിച്ച് among ദി ഫോളോയിങ് ഈസ് എൻ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. അഗെയിൻ കെമിക്കൽ ബോണ്ടിങ്, അതിൽ മോളിക്കുലാർ ഓർബിറ്റൽ തിയറിയെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. സോ പല തവണ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇൻകറക്റ്റ്. സോ O2+ ഈസ് ഡയോമാഗ്നറ്റിക്, ഒരിക്കലുമല്ല, ഇറ്റ് ഈസ് എ പാരാമാഗ്നറ്റിക് അയോൺ. സോ ഇത് നമ്മൾ MO തിയറി വെച്ച് എക്സ്പാൻഡ് ചെയ്യുവാണെങ്കിൽ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ കിട്ടും. നമ്മളിത് പല തവണ ചെയ്തു നോക്കിയിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഇത്. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ആൽക്കഹോൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. സോ അസിഡിക് സ്ട്രെങ്ത് ഓഫ് മോണോ സബ്സ്റ്റിറ്റ്യൂട്ടഡ് നൈട്രോഫിനോൾ. സോ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും NO2 ഗ്രൂപ്പ് വരുവാണെന്നുണ്ടെങ്കിൽ അത് ഇലക്ട്രോൺ വിഡ്രോയിങ് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇതിനെ H+ ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. സോ ഉറപ്പായിട്ടും അത് ഫീനോളിനേക്കാളും അസിഡിക് ആയിരിക്കും. കൂടുതൽ എമൗണ്ട് ഓഫ് NO2 ഗ്രൂപ്പ് വന്നാൽ അത്രത്തോളം അസിഡിക് സ്ട്രെങ്ത് കൂടുന്നതായിട്ട് കാണാം. സോ ദിസ് ഈസ് ട്രൂ. അടുത്തത് ഓർത്തോ നൈട്രോഫിനോൾ, മെറ്റാ നൈട്രോഫിനോൾ ആൻഡ് പാരാ നൈട്രോഫിനോൾ വിൽ ഹാവ് സെയിം അസിഡിക് സ്ട്രെങ്ത്. ഒരിക്കലുമല്ല. കാരണം നമുക്ക് പറയാം മെറ്റാ പൊസിഷനിൽ റെസൊണൻസ് പോലും ഇല്ല. സോ ദിസ് ഈസ് ഫോൾസ്. സോ സ്റ്റേറ്റ്മെൻറ്റ് 1 കറക്റ്റ് ആണ്, സ്റ്റേറ്റ്മെൻറ്റ് 2 ഇൻകറക്റ്റ് ആണ്. സോ ഓപ്ഷൻ 2 വിൽ ബി ദ കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അറ്റോമിക് സ്ട്രക്ചർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം വന്നേക്കുന്നത്. ഐഡൻറ്റിഫൈ ദ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഫ്രം ദ ഫോളോയിങ്. സോ ഇത് വായിക്കുമ്പോൾ തന്നെ നമ്മൾ ഓപ്ഷൻസ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. തേർഡ് ഓപ്ഷൻ നോക്കുവാണെങ്കിൽ ദ ഷേപ്സ് ഓഫ് DXY DZ ആർ സിമിലർ ടു ഈച്ച് അതർ. അതൊക്കെ, ബട്ട് DX² - Y² ആൻഡ് DZ² ആർ സിമിലർ. ഒരിക്കലും DX² - Y² DZ² സിമിലർ അല്ല, അത് തെറ്റാണ്. സോ അതിൽ നിന്ന് തന്നെ എനിക്കിത് ഓപ്ഷൻ 3 ആണെന്ന് മനസ്സിലായി. സോ ഓപ്ഷൻ 3 ഈസ് ദ കറക്റ്റ് ആൻസർ. ഇത് അടുത്ത് നോക്ക്, നമ്മുടെ P ബ്ലോക്ക് എലമെൻറ്റ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഡൈബൊറൈൻ ആണ് തന്നിരിക്കുന്നത്. നമ്മൾ പല തവണ പഠിച്ചിട്ടുണ്ട് ഇത്. സോ ഡൈബൊറൈൻ്റെ സ്ട്രക്ചർ ഞാനിവിടെ വരയ്ക്കാം, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സോ അതിന് 2 ടെർമിനൽ ഹൈഡ്രജൻ ഉണ്ടായിരിക്കും, അതിനെയാണ് HT എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഒരു ബ്രിഡ്ജിങ് ഹൈഡ്രജൻ ഉണ്ടായിരിക്കും. സോ ഇതിനെ BH എന്ന്, ബ്രിഡ്ജിങ് ഹൈഡ്രജനാണ് ഉണ്ടായിരിക്കുക. സോ ഇവിടെ ഇതിനെ HB എന്ന് എനിക്ക് വിളിക്കാം. ഓക്കെ, രണ്ടാമത്തത് ബോറോൺ. ഡൈബൊറൈൻ ഈ പറയുന്നത് പോലെ ഡൈമറൈസ് ചെയ്യുന്ന ഒരു കോമ്പൗണ്ടാണ്. സോ ഇവിടെയും ഒരു ബ്രിഡ്ജിങ് ഹൈഡ്രജൻ HB ഉണ്ടാവും, 2 ടെർമിനൽ ഹൈഡ്രജൻ HT ഉണ്ടാവും. ഓക്കെ, സോ ഇത് കൺഫ്യൂഷൻ വരരുത് ആർക്കും. സോ ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, പല തവണ വരച്ച് നോട്ട്ബുക്കിൽ എഴുതി കണ്ട് പഠിച്ചിട്ടുള്ളതാണ്. സോ ഇതിൽ നിന്നുള്ള 1 ഇലക്ട്രോണാണ് ഇങ്ങോട്ട് കൊടുക്കുക, ഇവിടെ നിന്നുള്ള 2 ഇലക്ട്രോണിൽ 1 ഇലക്ട്രോണാണ് ഇങ്ങോട്ട് കൊടുക്കുക. സോ അങ്ങനെയാണ് ഇവിടെ ബോണ്ട് ഫോർമേഷൻ നടക്കുന്നത്. സോ അങ്ങനെയാണ് ഇവൻ എന്തായി മാറുന്നത്? ഐ ക്യാൻ സേ 3 സെൻറ്റർ 2 ഇലക്ട്രോൺ ബോണ്ടായിട്ട് മാറുന്നത്. സോ എനിക്ക് പറയാം ഇവിടെ പക്ഷേ ബോറോണിൻ്റെ ഹൈബ്രിഡൈസേഷൻ sp3 ആണ്, പക്ഷേ ഇവിടെ പറഞ്ഞേക്കുന്നു sp2. അന്നേരം തന്നെ എനിക്ക് മനസ്സിലായി ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഫസ്റ്റ് 1 ആണ്. ക്ലിയർ ആണോ? സോ അടുത്തതിലേക്ക് നോക്കാം. എൻവയോൺമെൻറ്റൽ കെമിസ്ട്രി. ദ പൊല്യൂഷൻ ഡ്യൂ ടു ഓക്സൈഡ്സ് ഓഫ് സൾഫർ ഗെറ്റ്സ് എൻഹാൻസ്ഡ് ഡ്യൂ ടു ദ പ്രസൻസ് ഓഫ്. എനിക്കറിയാം പാർട്ടിക്കുലർ മാറ്റർ ഉണ്ടെങ്കിൽ എൻഹാൻസ് ആവും, ഓസോൺ ഉണ്ടെങ്കിലാവും. ഹൈഡ്രോ കാർബൺസ് തെറ്റാണ്, ഹൈഡ്രജൻ പെറോക്സൈഡ് ട്രൂ ആണ്. സോ ആൻസർ ഓപ്ഷൻ 1 വിൽ ബി ദ ആൻസർ. ഡയറക്റ്റ് NCERT ക്വസ്റ്റ്യൻ, NCERTയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള കാര്യം. അടുത്ത ചോദ്യം നോക്ക്. ഇൻ എ ന്യൂട്രൽ ഓർ ഫെയിൻലി ആൽക്കലൈൻ മീഡിയം KMnO4 oxidizes iodide to iodate. Change in the oxidation state of manganese. So നമുക്ക് പറയാം KMnO4. Okay, so +1 + x -8 is equal to 0. So x is in +7 state. ഇതിനെ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് MnO4 ആവും. ദാറ്റ് ഈസ് x. ഇതാ നോക്ക്, MnO4. ഇതാ നോക്ക്, MnO4 അല്ല, MnO2. സോ നമുക്ക് അതിൽ നിന്ന് പറയാം x - 4 is equal to 0, x is equal to +4. സോ ഇത് +7 നിന്നും +4 പോകുന്നത് ഓക്സിഡേഷൻ സ്റ്റേറ്റ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എളുപ്പം ചോദ്യമാണിത്. അടുത്തത് നോക്കിയേ. വിച്ച് വൺ ഓഫ് ദി ഫോളോയിങ് ഈസ് നോട്ട് ഫോംഡ് വെൻ ദ അസറ്റോൺ റിയാക്ട്സ് വിത്ത് 2 പെൻറ്റനോൺ ഇൻ ഡയലൂട്ട് NaOH. സോ ക്ലിയർ കേസ് ഓഫ് എന്താണ്? ആൽഡോൾ കണ്ടൻസേഷൻ. എന്ത് ടൈപ്പ് ആൽഡോൾ കണ്ടൻസേഷൻ ആണ് കുട്ടികളെ പറയാമോ? ഇറ്റ് ഈസ് എ ക്ലിയർ കേസ് ഓഫ് ക്രോസ് ആൽഡോൾ കണ്ടൻസേഷൻ. നമ്മൾ ചെയ്തു നോക്കിയിട്ടുള്ളതാണ്. ആർക്കെങ്കിലും ഉത്തരം പെട്ടെന്ന് പറയാമോ? ആർക്കെങ്കിലും പറയാമോ? നിങ്ങൾക്ക് കിട്ടാത്ത ആൻസർ ഓപ്ഷൻ 1 ആയിരിക്കും ആൻസർ. നോട്ട് ഫോംഡ് 1 ആയിരിക്കും. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും, വളരെ എളുപ്പമാണ്. ഓക്കെ,
അടുത്തയിലേക്ക് നോക്ക്, നമ്മുടെ കോർഡിനേഷൻ കെമിസ്ട്രി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. ദ ഓർഡർ ഓഫ് എനർജി അബ്സോർബ്ഡ് വിച്ച് ഈസ് റെസ്പോൺസിബിൾ ഫോർ ദ കളർ ഓഫ് കോംപ്ലക്സസ്. സോ നമുക്കറിയാം കോർഡിനേഷൻ കോംപ്ലക്സിൽ സെൻട്രൽ മെറ്റൽ ആറ്റത്തിൻ്റെ എനർജി കൂടിയാൽ, അല്ലെങ്കിൽ കോംപ്ലക്സിൻ്റെ എനർജി കൂടിയാൽ, അല്ലെങ്കിൽ അത് അബ്സോർബ് ചെയ്യുന്ന എനർജിയും കൂടും. സോ ഇവിടെ നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ എനർജി എന്തിനെ ഡിപ്പെൻഡ് ചെയ്യും? സ്ട്രെങ്ത് ഓഫ് ദ ലിഗൻഡിനെ ഡിപ്പെൻഡ് ചെയ്യും. നമുക്കറിയാം എത്തിലിൻ ഡൈയമീൻ ഈസ് എ സ്ട്രോങ്ങർ ലിഗൻഡ് കമ്പയർഡ് ടു വാട്ടർ. സോ എത്തിലിൻ ഡൈയമീൻ ഏറ്റവും കൂടുതലുള്ളത് സി ഓപ്ഷനിലാണ്, പിന്നെ ബിയിലാണ്, പിന്നെ എയിലാണ്, പിന്നെയാണ് ബി. സോ ക്യാബ് എന്നുള്ളതായിരിക്കും ആൻസർ. ഓപ്ഷൻ 2 ഈസ് ദ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം IUPAC നെയിമിങ് വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ നോക്കുക, ഏറ്റവും ലോങ്ങസ്റ്റ് പോസിബിൾ ചെയിൻ ഇതാണ് അല്ലേ? നമ്പർ ഇടുമ്പോൾ ദിസ് ഈസ് 1, ദിസ് ഈസ് 2, ദിസ് ഈസ് 3, ദിസ് ഈസ് 4, ദിസ് ഈസ് 5 ആൻഡ് ദിസ് ഈസ് 6. സോ ഇതിൽ നിന്ന് തന്നെ എനിക്ക് പറയാം, ആൽഫബറ്റിക്കലി ആദ്യം ബ്രോമോ വരും, പിന്നെ ക്ലോറോ വരും. 1 ബ്രോമോ 5 ക്ലോറോ, അതിൽ നിന്ന് തന്നെ ആൻസർ കിട്ടി. ഓപ്ഷൻ 4 ഈസ് ദ കറക്റ്റ് ആൻസർ. നോക്ക്, ഇത് ക്വസ്റ്റ്യൻ ക്യാൻസലായി പോയി, കാരണം E0 സെൽ ഹയർ വാല്യൂ ആണ് തന്നേക്കുന്നത്. ഉറപ്പായിട്ടും അത്രയും ഹയർ വാല്യൂ ഓപ്ഷനിലില്ല. സോ ദിസ് ഈസ് ക്യാൻസൽഡ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ആൽക്കഹോളിൽ നിന്ന് തന്നെയാണ്, ലൂക്കാസ് ടെസ്റ്റ് ആണ് പറഞ്ഞേക്കുന്നത്. ലൂക്കാസ് ടെസ്റ്റിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലൂക്കാസ് റിയേജൻ്റ് ഏതാണ് പറയാമോ? ലൂക്കാസ് റിയേജൻ്റ് അൺഹൈഡ്രസ് സിങ്ക് ക്ലോറൈഡ് വിത്ത് കോൺസെൻട്രേറ്റഡ് HCl. ഏറ്റവും സ്പീഡിൽ ലൂക്കാസ് റിയാക്ഷൻ തരുന്ന 3 ഡിഗ്രി ആൽക്കഹോൾ ആയിരിക്കും. കാരണം 3 ഡിഗ്രി കാർബോകാറ്റയോൺ ഈസ് മോർ സ്റ്റേബിൾ. സോ ഫസ്റ്റ് വൺ വളരെ കറക്റ്റാണ്, ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, പ്രൈമറി ആൽക്കഹോൾസ് ആർ മോസ്റ്റ് റിയാക്റ്റീവ്, അത് തെറ്റാണ്. തേർഡ്, ടെർഷ്യറി ആൽക്കഹോൾസ് ആയിരിക്കും കൂടുതൽ റിയാക്റ്റീവ്. സോ ഐ ക്യാൻ സേ സ്റ്റേറ്റ്മെൻറ്റ് 1 ഈസ് കറക്റ്റ് ബട്ട് സ്റ്റേറ്റ്മെൻറ്റ് 2 ഈസ് ഇൻകറക്റ്റ്. സോ ദിസ് ഈസ് മൈ കറക്റ്റ് ആൻസർ. ഓക്കെ, സോ അടുത്തയിലേക്ക് വരാം. അടുത്തത് അറ്റോമിക് സ്ട്രക്ചർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. ഇഫ് ദ റേഡിയസ് ഓഫ് എ സെക്കൻഡ് ബോർ ഓർബിറ്റ് ഓഫ് He+ion ഈസ് 105.8, വാട്ട് ഈസ് ദ റേഡിയസ് ഓഫ് ദ തേർഡ് ബോർ ഓർബിറ്റ്? സോ നമുക്കറിയാം റേഡിയസിൻ്റെ ഇക്വേഷൻ Rn ഈസ് പ്രൊപ്പോർഷണൽ ടു n²/z ആണ്. സോ നമുക്കിവിടെ R1/R2 ഈസ് ഈക്വൽ ടു n1²/n2² ഇൻറ്റു Z2/Z1. സോ ഇവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുവാണെങ്കിൽ 105.8 ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. n1²/n2². സോ അവിടെ എടുത്ത് പറയുന്നുണ്ട് സെക്കൻഡ്, ഓക്കെ, ആൻഡ് തേർഡ്. സോ 2², ഇത് 3², 9. Z2 സെക്കൻഡ് വൺ ലിത്തിയം 3 ആണ്, ഹീലിയം 2 ആണ്. സോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ പൈക്കോമീറ്ററിൽ നിന്ന് തന്നെ കിട്ടും. സോ ദാറ്റ് ഈസ് ഓപ്ഷൻ 2, 158.7 പൈക്കോമീറ്റർ. ഇതായിരിക്കും ആൻസർ കിട്ടുന്നത്. ഓക്കെ, എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അടിപൊളിയാക്കിയെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ വട്ടം മാസ്റ്റർ ബേർഡിൽ എബവ് 700 ആണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വൺ ഓഫ് ദ ബെസ്റ്റ് കോച്ചിങ് സെൻറ്റർ, നിങ്ങൾക്ക് ഏറ്റവും നല്ല അറ്റൻഷൻ കിട്ടുന്ന പ്ലേസാണ് മാസ്റ്റർ ബേർഡ്. സോ പ്ലീസ് കോൺടാക്റ്റ് ഇഫ് യു ഹാവ് എനി. നിങ്ങൾക്ക് ഡോക്ടർ ആവണം എന്നുള്ളതാണ് നിങ്ങളുടെ പാഷനെങ്കിൽ, നിങ്ങൾക്ക് ഈ തവണ മാർക്ക് കുറഞ്ഞു പോയതിൽ ഒരിക്കലും വിഷമിക്കരുത്. മാസ്റ്റർ ബേർഡ് ഈസ് ദെയർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. നിങ്ങൾ ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്യുക, വി ആർ ദെയർ വിത്ത് യു. ഓക്കെ, സോ 94th ക്വസ്റ്റ്യനിലേക്ക് വരാം. റേറ്റ് കോൺസ്റ്റൻറ്റ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചേക്കുന്നത്, ഒരു ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ. സോ നമുക്ക് മനസ്സിലാവും ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ്റെ K എന്ന് പറയുന്നത് 2.303/T ലോഗ് ഇനിഷ്യൽ കോൺസെൻട്രേഷൻ ബൈ ഫൈനൽ കോൺസെൻട്രേഷൻ. സോ 2.303 ടൈം അവർ തന്നിട്ടുണ്ട് 5 മിനിറ്റ്. ലോഗ് R0 ഇനിഷ്യൽ വാല്യൂ 10⁻⁻1, ഫൈനൽ വാല്യൂ 10⁻⁻3. ഇത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആൻസർ 0.9212 എന്ന് കിട്ടുന്നതായിട്ട് കാണാം. സോ ദാറ്റ് ഈസ് 1 ഈസ് ദ കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? അടുത്തയിലേക്ക് വരാം. കോപ്പർ ക്രിസ്റ്റലൈസസ് ഇൻ FCC യൂണിറ്റ് സെൽ. സെൽ എഡ്ജ് തന്നിട്ടുണ്ട്, ഡെൻസിറ്റി ആണ് ചോദിച്ചേക്കുന്നത്. സോ ഡെൻസിറ്റിയുടെ ഇക്വേഷൻ എല്ലാവരും അറിയണം, Z/m/A0³ ഇൻറ്റു അവഗാഡ്രോ നമ്പർ. സോ Z എന്ന് പറയുന്ന FCC ആയതുകൊണ്ട് നമുക്കറിയാം 4 ആണ്. മാസ് കണ്ടുപിടിക്കണം, മോളാർ മാസ് കണ്ടുപിടിക്കണം. A0³ ലെങ്ത് തന്നിട്ടുണ്ട് 3.608 ഇൻറ്റു 10⁻⁻8 ദ ഹോൾ ക്യൂബ്
ഇൻറ്റു 6 × 10⁻23. ഡെൻസിറ്റി ഗ്രാമിൽ സെൻറ്റിമീറ്റർ തന്നെയാണ്, ഞാൻ മാറ്റിയിട്ടില്ല. 8.92. സോ ഇത് വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മോളാർ മാസ് ഓഫ് കോപ്പർ ആറ്റം ഒന്നും അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. മാസ് ഓഫ് അറ്റോമിക് മാസ് ഓഫ് കോപ്പർ എന്ന് പറയുന്നത് 63 ആണ്. അതിൽ നിന്ന് പോലും എഴുതാൻ പറ്റും. ഓക്കെ, അടുത്തത് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. സോ ഇവിടെ ഒരു 10 ലിറ്റർ ഫ്ലാസ്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് 64 ഗ്രാം ഓക്സിജൻ ഉണ്ട്. 27 ഡിഗ്രിയിലാണ് ഉള്ളത്. പ്രഷറാണ് ചോദിച്ചേക്കുന്നത്. സോ പ്രഷർ ഈസ് ഈക്വൽ ടു nRT/V. സോ എൻ എന്ന് പറയുന്ന നമ്പർ ഓഫ് മോൾസ്, ദാറ്റ് ഈസ് 64 ഗ്രാം, ഡിവൈഡഡ് ബൈ ഓക്സിജൻ്റെ മോളാർ മാസ് 32 ഇൻറ്റു ആർ എന്ന് പറയുന്നത് 0.082, ടെമ്പറേച്ചർ 300, ഡിവൈഡഡ് ബൈ നമുക്ക് വോളിയം 10 ലിറ്റർ. സോ ഇത് വർക്കൗട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ എന്ന് പറയുന്നത് 4.9 ബാർ ആയിട്ട് ആൻസർ ചെയ്ത് കിട്ടുന്ന കാണാൻ പറ്റും. 4.9 ബാർ. ഇതാ നോക്ക്, അടുത്തത് നമ്മുടെ എക്സ്ട്രാക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. സോ ഹെമറ്റൈറ്റ് നമുക്കറിയാം കൃത്യമായിട്ട് അയണിൻ്റെ ഓറാണ്. മാഗ്നറ്റൈറ്റ് അയണിൻ്റെ ഓറാണ്. കെലമൈൻ സിങ്കിൻ്റെയാണ് അല്ലേ, C2. സോ C2 വരുന്ന ഓപ്ഷൻ തന്നെ നോക്കിയാൽ മതി, 2 എണ്ണം ഉണ്ട് അല്ലേ. അടുത്തത് കാൽനൈറ്റ് അലൂമിനിയത്തിൻ്റെയാണ്, D4 ആണ്. സോ ഇത് രണ്ടിലും D4 ഉണ്ട്. സോ നമുക്കിനി ആകെ ഇത് മാത്രമേ ഡൗട്ടുള്ളൂ. നമുക്ക് എന്ത് പറയാം, ആൻസർ എന്ത് പറയാമെന്ന് പറയാമോ കുട്ടികളെ? എല്ലാവർക്കും എന്താണ് കിട്ടിയത്? നമുക്ക് പറയാം, ഉറപ്പായിട്ടും A3 ആയിരിക്കും. ഹെമറ്റൈറ്റ് എന്ന് പറയുന്നത് Fe2O3 ആണ്. സോ അതിൽ നിന്നും ഓപ്ഷൻ 1 ആയിട്ട് എനിക്ക് ആൻസർ പറയാൻ പറ്റും. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇത് അടുത്തത് നോക്ക്, വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ അമീൻസ് ഇത് തന്നെയാണ്. സോ സയനൈഡിനെ എടുത്തു, ഞാനിത് പഠിപ്പിച്ചിട്ടുണ്ട് ക്ലാസ്സിൽ. സയനൈഡിനെ എടുത്തു, അതിനെ ലിത്യം അലൂമിനിയം ഹൈഡ്രൈഡുമായിട്ട് ട്രീറ്റ് ചെയ്തു. ഉറപ്പായിട്ടും റിഡക്ഷൻ അണ്ടർഗോ ചെയ്യും. സോ യു വിൽ ഗെറ്റ് CH2NH2. സോ ഇതിനെ നമ്മൾ വീണ്ടും ഡയസോട്ടൈസ് ചെയ്തു. ഡയസോട്ടൈസ് ചെയ്താൽ എന്താവും കുട്ടികളെ പറഞ്ഞേ? ഇതൊരു ആലിഫാറ്റിക് അമീനാണ് ഇപ്പം. സോ ദിസ് വിൽ ഗെറ്റ് കൺവേർട്ടഡ് ടു ആൽക്കഹോൾ. നമ്മൾ നേരത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ അത് കാണുകയും ചെയ്തു. സോ ദിസ് ഈസ് ONO, നമ്മുടെ ഡയസോട്ടൈസേഷൻ റിയേജൻറ്റ്. ഓക്കെ, സോ ആൻസർ എന്താണ്? ഓപ്ഷൻ 1 വിൽ ബി ദ കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? സോ 99th ക്വസ്റ്റ്യനായി കെമിക്കൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. സോ Kc കണ്ടുപിടിക്കാൻ, Kc തന്നിട്ടുണ്ട്. നമ്മുടെ ഓക്സിജൻ കോൺസെൻട്രേഷൻ ഓഫ് ഓക്സിജൻ തന്നിട്ടുണ്ട്. ഓസോണിൻ്റെ കോൺസെൻട്രേഷനാണ് കണ്ടുപിടിക്കേണ്ടത്. സോ Kc ഈസ് ഈക്വൽ ടു നമുക്കറിയാം എന്താണ്, പ്രോഡക്ട്സിൻ്റെ കോൺസെൻട്രേഷൻ O3² ഡിവൈഡഡ് ബൈ ഓക്സിജൻ ⁴ എന്ന് കിട്ടും. സോ Kcയുടെ വാല്യൂ നമുക്കറിയാം 3 × 10⁻⁻59. ഓസോണിൻ്റെ കണ്ടുപിടിക്കണം. സോ അത് ഞാൻ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുവാണ്. ഓക്സിജൻ്റെത് തന്നിട്ടുണ്ട്, ദറ്റ് ഈസ് 0.40. സോ 0.040 എന്ന് എനിക്ക് ഇട്ട് കൊടുക്കാം. സോ ഇത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ഓപ്ഷൻ 4 ആയിട്ട് കിട്ടുന്നത് കാണാൻ പറ്റും. ഓക്കെ, സോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ ഹൈഡ്രോ കാർബൺസിൽ നിന്ന് ഒസനോളിസിസിൽ നിന്നാണ് ചോദ്യം. സോ അവർ പറഞ്ഞേക്കുന്ന ഒസനോളിസിസ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് 2 പ്രൊഡക്റ്റ് കിട്ടി, HCHO ആൻഡ് 2-മെത്തിൽ പ്രൊപ്പനാൽ. ഇതാണ് 2-മെത്തിൽ പ്രൊപ്പനാൽ. ഓക്കെ, സോ നമുക്ക് ഇതിൽ നിന്ന് തിരിച്ച് പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ ആഡ് ചെയ്ത ഓക്സിജനെ എന്ത് ചെയ്യണം? ഒസനോളിസിസ് നിന്ന് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനെ റിമൂവ് ചെയ്യുക. സോ ഇതിനെ റിമൂവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? മായ്ച്ച് കളഞ്ഞേക്കുക. മായ്ച്ചിട്ട് അവിടെ എന്തിട്ട് കൊടുക്കണം? നമ്മൾ ഡബിൾ ബോണ്ട് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിനെ രണ്ടിനെയും ഡബിൾ ബോണ്ട് വഴി കണക്ട് ചെയ്യണം. സോ CH2 ഡബിൾ ബോണ്ട് CH ഇങ്ങനെയായിരിക്കും പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഓപ്പോസിറ്റ് നമ്മൾ ചെയ്യുന്നു. സോ നമ്പർ ഇടുമ്പോൾ എന്ത് കിട്ടും? 1 2 3 4. സോ 3-മെത്തിൽ ബ്യൂട്ട്-1-ene, 3-മെത്തിൽ ബ്യൂട്ട്-1-ene എന്ന് ആൻസർ കിട്ടുന്ന കാണാൻ പറ്റും. ഓക്കെ, സോ ഇതോടെ നമ്മുടെ നീറ്റ് 2022 ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കഴിഞ്ഞു.